നിക്ഷേപം ഓൺലൈനിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പുതിയ ഓഹരി നിക്ഷേപകൻ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, എങ്ങനെയാണ് ഓഹരികൾ തിരഞ്ഞെടുക്കേണ്ടത്, പ്രാഥമികമായി അതിനെ വിശകലനം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഓഹരി വിപണിയിൽ ആദ്യം ഉണ്ടാകേണ്ടത് ഒരു ട്രേഡിംഗ് ആൻഡ് ഡിമാറ്റ് അക്കൗണ്ടാണ്. സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയുടെ അംഗീകൃത ബ്രോക്കർമാരാണ് ട്രേഡിംഗ് അക്കൗണ്ട് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഡിമാറ്റ് അക്കൗണ്ടും ലഭിക്കും. സെൻട്രൽ ഡിപ്പോസിറ്ററി സർവീസസിൻ്റെയോ നാഷണൽ സെക്യൂരിറ്റീസ് ഡിപ്പോസിറ്ററിയുടെയോ ഡിമാറ്റ് അക്കൗണ്ടാണ് അവയുടെ ഡിപ്പോസിറ്ററി പാർട്ടിസിപ്പൻ്റുകളായ ഓഹരി ബ്രോക്കർമാർ നൽകുന്നത്. ഇങ്ങനെ ഒരു 2-in-1 അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഓഹരികളിൽ നിക്ഷേപിക്കുവാനായി സാധിക്കുകയുള്ളൂ. അതാണ് ആദ്യത്തെ ഘട്ടം. ഇത് ചെയ്യുന്നതിന് ഒരു ഓഹരി നിക്ഷേപകന് KYC ഉണ്ടായിരിക്കണം. നോ യുവർ ക്ലയൻറ്റ് എന്നുള്ളതാണ് KYCയുടെ പൂർണ്ണരൂപം. എന്താണ് KYC? നിങ്ങളുടെ പേര്, വിലാസം, പാൻ നമ്പർ, ഇങ്ങനെ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും, ഏജ് സഹിതം, ഫോട്ടോ സഹിതം, എല്ലാ വിവരങ്ങളും അടങ്ങുന്നതാണ് KYC. അതിൻ്റെ രജിസ്ട്രേഷൻ ആദ്യം ചെയ്തു കഴിഞ്ഞാൽ ഒരു ഡിമാറ്റ് അക്കൗണ്ട് അല്ലെങ്കിൽ ട്രേഡിംഗ് അക്കൗണ്ട് തുടങ്ങുവാനായിട്ട് സാധിക്കും. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർക്കും KYC നിർബന്ധമാണ്. എന്നാൽ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർക്ക് ട്രേഡിംഗ് അക്കൗണ്ടോ ഡിമാറ്റ് അക്കൗണ്ടോ നിർബന്ധമല്ല. ഓഹരികളിൽ നിക്ഷേപിക്കുവാൻ തുടങ്ങുമ്പോൾ പല ആളുകൾക്കും ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ മാർഗനിർദ്ദേശം ലഭിക്കാറില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഓഹരി സൂചികകളെ മനസ്സിലാക്കുകയാണ്. ഏതൊക്കെയാണ് ഓഹരി സൂചികകൾ എന്ന് നാം അറിഞ്ഞിരിക്കണം. ഇന്ത്യയിൽ പ്രധാനമായി 2 ഓഹരി സൂചികകളാണുള്ളത്. ഒന്ന് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഓഹരി സൂചികയായിട്ടുള്ള സെൻസെക്സ്, അടുത്തത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഓഹരി സൂചികയായിട്ടുള്ള നിഫ്റ്റി. സെൻസെക്സിൽ 30 കമ്പനികളാണ് ഉള്ളത്, നിഫ്റ്റിയിൽ 50 കമ്പനികൾ. രാജ്യത്തെ ഏറ്റവും വലിയ കമ്പനികളാണ് ഈ സൂചികളിലുള്ളത്. അത് തിരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്നത് ഒരു ഓഹരിയുടെ വിലയും എത്ര ഷെയറുകൾ അവർ പബ്ലിക് ഇഷ്യൂ നടത്തിയിട്ടുണ്ട് അതിൻ്റെ എണ്ണവും കൂടി ഗുണിക്കുമ്പോൾ കിട്ടുന്നതാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, അല്ലെങ്കിൽ ഒരു ഓഹരിയുടെ വിപണിയിലെ ആസ്തി എന്ന് നമുക്ക് പറയാൻ പറ്റും. നമുക്കൊക്കെ വ്യക്തികൾക്ക് ആസ്തിയുണ്ട്, അതുപോലെ തന്നെ ഒരു ഓഹരിക്ക് വിപണിയിൽ എത്ര ആസ്തിയുണ്ട്, അതിലേറ്റവും കൂടുതൽ ആസ്തിയുള്ള, ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള 30 ഓഹരികളാണ് സെൻസെക്സ് എന്ന സൂചികയിൽ, സെൻസിറ്റീവ് ഇൻഡെക്സ് 30 എന്നാണ് അറിയപ്പെടുന്നത് ഉള്ളത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള 50 വലിയ കമ്പനികൾ, ലാർജ് ക്യാപ് സ്റ്റോക്സ് ഉള്ളതാണ് നിഫ്റ്റി സൂചിക. നിഫ്റ്റി 50 എന്നാണ് അറിയപ്പെടുന്നത്. അത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ സൂചികയാണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ സൂചികയാണ് സെൻസെക്സ്. അതേപോലെ തന്നെ മറ്റ് ഇൻഡെക്സുകളും ഉണ്ട്. മിഡ് ക്യാപ്പ് സൂചികളടങ്ങുന്ന മിഡ് ക്യാപ്പ് ഇൻഡെക്സ്, സ്മോൾ ക്യാപ്പ് ഓഹരികളടങ്ങുന്ന സ്മോൾ ക്യാപ്പ് ഇൻഡെക്സ്, അതേപോലെ തന്നെ സെക്ടറൽ ഇൻഡെക്സസ്, ഓരോ സെക്ടറിൻ്റെയും മൂല്യം റെപ്രസെൻ്റ് ചെയ്യുന്ന സെക്ടറൽ ഇൻഡെക്സസ് ഉണ്ട്. അതിൽ IT സെക്ടറുണ്ട്, അതുപോലെ മെറ്റലുണ്ട്, അതുപോലെ ഇൻഫ്രാസ്ട്രക്ചറുണ്ട്, ഇങ്ങനെ പ്രധാനപ്പെട്ട ഫാർമ, സിമെൻ്റ് എല്ലാം സെക്ടറൽ ഇൻഡെക്സസിൽ കൂടി നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഒരു ഓഹരി നിക്ഷേപകൻ ഈ പറയുന്ന സെൻസെക്സ്, നിഫ്റ്റി, സെക്ടറൽ ഇൻഡെക്സസ് ഒക്കെ പരിശോധിച്ചിരിക്കണം. ഓരോ ദിവസവും വാങ്ങാനുള്ള തീരുമാനം നടത്തുമ്പോൾ അല്ലെങ്കിൽ വിൽക്കാനുള്ള തീരുമാനം നടത്തുമ്പോൾ സൂചികകളിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ദിവസത്തെ ഒരു ഏകദേശ ധാരണ നമുക്ക് ഉണ്ടാവും. സെൻസെക്സും നിഫ്റ്റിയും പോസിറ്റീവ് ആണെങ്കിൽ പൊതുവെ ആ ദിവസം പ്രധാനപ്പെട്ട ഓഹരികളൊക്കെ പോസിറ്റീവ് ആയിരിക്കും. സെൻസെക്സും നിഫ്റ്റിയും നെഗറ്റീവ് ആണെങ്കിൽ ആ ദിവസം പ്രധാനപ്പെട്ട ഓഹരികളൊക്കെ നെഗറ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ബാങ്കിങ് ഇൻഡെക്സ്, ബാങ്കിങ് സെക്ടറൽ ഇൻഡെക്സ് താഴേക്കാണെങ്കിൽ, ബാങ്ക് നിഫ്റ്റി
ഡൗൺ സൈഡ് ആണെങ്കിൽ ബാങ്കിങ് ഓഹരികൾ പൊതുവെ ഇറക്കത്തിലായിരിക്കും. അങ്ങനെ നെഗറ്റീവ് അറ്റ്മോസ്ഫിയർ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഈ സെക്ടറൽ ഇൻഡെക്സസ് നോക്കിയിട്ട് തീരുമാനിക്കാൻ പറ്റും. ഐ ടി സെക്ടർ താഴേക്കുള്ള ദിവസമാണെങ്കിൽ ആ ദിവസം ഐ ടി ഓഹരികൾ മാറ്റി നിർത്താം. അങ്ങനെ വാങ്ങാനുള്ള ഡിസിഷനെ നിർണായകമായിട്ട് സ്വാധീനിക്കുന്നവയാണ് ഇൻഡെക്സസ്. അതുകൊണ്ട് തന്നെ സെൻസെക്സ്, നിഫ്റ്റി, സെക്ടറൽ ഇൻഡെക്സസ് പരിശോധിക്കുക എന്നുള്ളത് ഓരോ നിക്ഷേപകനും ചെയ്യേണ്ട പ്രാഥമികമായ ഒരു കർത്തവ്യമാണ്. അതുപോലെ തന്നെ ഓഹരികൾ പല രീതിയിൽ ക്ലാസിഫൈ ചെയ്യപ്പെടുന്നുണ്ട്. ലാർജ് ക്യാപ്പ് ഓഹരികൾ, മിഡ് ക്യാപ്പ് ഓഹരികൾ, സ്മോൾ ക്യാപ്പ് ഓഹരികൾ, മൈക്രോ ക്യാപ്പ് ഓഹരികൾ, പെന്നി സ്റ്റോക്സ്, ഇങ്ങനെ പല രീതിയിൽ ക്ലാസിഫിക്കേഷനുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പൊതുവെ ഇടപെടുന്നത് സ്മോൾ ക്യാപ്പ് ഓഹരികളിലോ പെന്നി സ്റ്റോക്കുകളിലോ ഒക്കെയാണ്. കാരണം വില കുറവ് ഒരു അട്രാക്ഷനായി കണ്ടുകൊണ്ട് ധാരാളം ആളുകൾ കൊച്ചുകൊച്ച് ഓഹരികൾ വാങ്ങിക്കൂട്ടുന്നതാണ് നാം കാണുന്നത്. എന്നാൽ റിസ്ക് ലെവല് നോക്കിയാണ് ഓരോ വ്യക്തിയും നിക്ഷേപം നടത്തേണ്ടത്. ഏറ്റവും കൂടുതൽ റിസ്ക് എടുക്കുന്ന ആളുകൾക്ക് മാത്രമാണ് മൈക്രോ ക്യാപ്പ് സെഗ്മെൻറ്റ്, സ്മോൾ ക്യാപ്പ് സെഗ്മെൻറ്റൊക്കെ നിക്ഷേപത്തിന് അനുയോജ്യം. ഒരു സാധാരണ റിസ്ക് എടുക്കുന്ന ആളാണെങ്കിൽ ലാർജ് ക്യാപ്പ് ഓഹരികളിൽ നിക്ഷേപിക്കുന്നതാവും ഉചിതം. കാരണം നല്ല ഗ്രോത്ത് സ്ഥിരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്റ്റെബിലിറ്റിയുള്ള കമ്പനികളാണ് ലാർജ് ക്യാപ്പ് സെഗ്മെൻറ്റ്. ഉദാഹരണത്തിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, HDFC, TCS, ITC ഇവയൊക്കെ ലാർജ് ക്യാപ്പ് ഓഹരികൾക്ക് ഉദാഹരണമാണ്. മിഡ് ക്യാപ്പ് ഓഹരികളിൽ കുറച്ചുകൂടി റിസ്ക് എടുക്കുന്ന ആൾക്കാർക്കാണ് മിഡ് ക്യാപ്പ് ഓഹരികൾ ഉചിതമായിട്ട് വരുന്നത്. ഏറ്റവും ഉയർന്ന റിസ്ക് എടുക്കുന്നവരാണ് സ്മോൾ ക്യാപ്പ് ഓഹരികൾ അല്ലെങ്കിൽ ചെറുകിട ഓഹരികളിലേക്ക് പോകുന്നത്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അനുസരിച്ച് തന്നെ ഇതിന് ഒരു ക്ലാസിഫിക്കേഷനുണ്ട്. അത് ഡോളർ ക്രമത്തിൽ വന്നിട്ടുള്ളതാണ്. നമ്മുടെ ഇന്ത്യൻ രീതിയിലേക്ക് നമുക്കതിനെ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. ഇതിൽ ലാർജ് ക്യാപ്പ് സെഗ്മെൻറ്റിനെ പറ്റി പറയുന്നത് 7500 കോടിക്ക് മുകളിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ള കമ്പനികളാണ് ലാർജ് ക്യാപ്പ് ഓഹരികൾ അല്ലെങ്കിൽ മുൻനിര ഓഹരികൾ എന്ന് വിളിക്കുന്നത്. 7500 കോടിക്ക് താഴേക്ക് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള അല്ലെങ്കിൽ ഒരു 2500 കോടിക്ക് മുകളിലേക്ക് നിൽക്കുന്ന ഓഹരികളെയാണ് നാം മിഡ് ക്യാപ്പ് ഓഹരികൾ എന്ന് വിളിക്കുന്നത്. 2500 കോടിക്ക് താഴെ ഒരു 1000 കോടി വരെ ഉള്ളതാണ് സ്മോൾ ക്യാപ്പ് ഓഹരികൾ. 1000 കോടിക്ക് താഴേക്ക് മാർക്കറ്റിലെ ആസ്തിയുള്ള കമ്പനികൾ മൈക്രോ ക്യാപ്പ് സെഗ്മെൻറ്റിലേക്ക് വരും. 50 രൂപയും 10 രൂപയും 25 രൂപയും 5 രൂപയും ഒക്കെയുള്ള ധാരാളം ചെറുകിട ഓഹരികളുണ്ട്. അവയൊക്കെയാണ് പൊതുവെ പെന്നി സ്റ്റോക്സ് എന്ന് വിളിക്കുന്നത്. വളരെ വില കുറവുള്ളതിനാലാണ് അങ്ങനെ വിളിക്കുന്നത്. ഇങ്ങനെ ക്ലാസിഫൈ ചെയ്യുന്ന ഓഹരികളിൽ ഏത് തരം ഓഹരിയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് മുൻകൂറായി തന്നെ തീരുമാനിച്ചിരിക്കണം. ഒത്തിരി റിസ്കിലേക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ ലാർജ് ക്യാപ്പ് ഓഹരികൾ അടങ്ങുന്ന ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്നതായിരിക്കും ഉചിതം. എന്താണ് ഒരു പോർട്ട്ഫോളിയോ? നിങ്ങൾ ഏതെങ്കിലും ഒരു ഓഹരിയിൽ മാത്രമായി നിക്ഷേപിക്കാതെ പല സെക്ടറുകളിലുള്ള, വിവിധ സെക്ടറുകളിലായി, വിവിധ കമ്പനികളിലായി ഒരു നിശ്ചിത അലോക്കേഷൻ പെർസെൻറ്റേജ് ഒരു കമ്പനിയിൽ വെച്ച് സെറ്റ് ചെയ്യുമ്പോഴാണ് പോർട്ട്ഫോളിയോ ആകുന്നത്. അതായത് നിങ്ങൾ 100,000 രൂപ നിക്ഷേപിക്കുന്നു. ആ 100,000 രൂപ നിക്ഷേപിക്കുമ്പോൾ 5 കമ്പനികളിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ ആ 5 കമ്പനികളുടെ ഓഹരികൾ അടങ്ങുന്ന ഒരു പോർട്ട്ഫോളിയോ, 20,000 രൂപ ഒരു സ്റ്റോക്കിൽ വെച്ച് നിക്ഷേപിക്കുന്ന ഒരു പോർട്ട്ഫോളിയോ ആണ് നിങ്ങൾ രൂപവൽക്കരിക്കുന്നത്. അതിൽ 20% എന്ന അലോക്കേഷനാണ് ഒരു സെക്ടറിന് നമ്മൾ കൊടുക്കുന്നത്. ഉദാഹരണത്തിന് ബാങ്കിങ് സ്റ്റോക്ക് അല്ലെങ്കിൽ IT സ്റ്റോക്ക്, ഇങ്ങനെ പല സെക്ടറുകളിലായിട്ട് ആണ് ഡൈവേഴ്സിഫൈ ചെയ്യേണ്ടത്. അതിനാണ് പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്. ഇങ്ങനെ പോർട്ട്ഫോളിയോ ഉണ്ടാക്കുമ്പോൾ തന്നെ ലാർജ് ക്യാപ്പ് ഓഹരികൾ മാത്രം അടങ്ങുന്ന ഒരു ലാർജ് ക്യാപ്പ് പോർട്ട്ഫോളിയോ നിങ്ങൾക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മിഡ് ക്യാപ്പ് ഓഹരികൾ അടങ്ങുന്ന ഒരു മിഡ് ക്യാപ്പ് പോർട്ട്ഫോളിയോ, കുറേ കൂടി റിസ്ക് എടുക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം. ഒരാൾ ഒരു 25 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ഒരു മൾട്ടി ക്യാപ്പ് പോർട്ട്ഫോളിയോ അദ്ദേഹത്തിന് നിർമ്മിക്കാം. അതിൽ ലാർജ് ക്യാപ്പ് സ്റ്റോക്കുകൾ
മിഡ് ക്യാപ്പ് സ്റ്റോക്കുകൾ, സ്മോൾ ക്യാപ്പ് സ്റ്റോക്കുകൾ എല്ലാം ചേർന്ന് കഴിയുമ്പോഴാണ് നമ്മൾ മൾട്ടി ക്യാപ്പ് പോർട്ട്ഫോളിയോ, ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോ. കുറേ അഗ്രസീവായിട്ട് റിസ്ക് എടുക്കുന്ന ആളാണ്, എന്നാൽ അത്യാവശ്യം സ്റ്റെബിലിറ്റിയും വേണം, അങ്ങനെയുള്ളപ്പോഴാണ് മൾട്ടി ക്യാപ്പ് പോർട്ട്ഫോളിയോ നിർമ്മിക്കുന്നത്. നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ ക്ലാസിഫിക്കേഷൻ കൂടാതെ വേറെയും ക്ലാസിഫിക്കേഷനുകൾ അനലിസ്റ്റുകളും ഫണ്ട് മാനേജർമാരും ഉപയോഗിക്കുന്നുണ്ട്. അതിൽ പ്രധാനം മുൻനിര ഓഹരികളായി അവർ കണക്കാക്കുന്നത് നിഫ്റ്റി സൂചികയിൽ തന്നെ നിഫ്റ്റി 200 എന്നൊരു ഇൻഡെക്സ് ഉണ്ട്. അതായത് നിഫ്റ്റി 50, സാധാ നമ്മൾ നിഫ്റ്റി എന്ന് പറയുന്ന നിഫ്റ്റി 50 50 ഓഹരികളുണ്ട്. അവ ബ്ലൂ ചിപ്സ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. ഏറ്റവും ഉയർന്ന മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള 50,000 കോടിയും 100,000 കോടിയുമൊക്കെ മാർക്കറ്റിൽ ആസ്തിയുള്ള കമ്പനികളെയാണ് ബ്ലൂ ചിപ്സ് എന്ന് വിളിക്കുന്നത്. ആ ബ്ലൂ ചിപ്പ് ഓഹരികളേക്കാൾ കുറച്ചുകൂടി താഴെ നിൽക്കുന്നതും എന്നാൽ മുൻനിര ഓഹരികളായിട്ടുള്ളതുമായ ഓഹരികളാണ് നിഫ്റ്റി 200 വരുന്നത്. അവയെ പൊതുവെ ലാർജ് ക്യാപ്പ് ഓഹരികൾ എന്നാണ് വിളിക്കുന്നത്. അതേപോലെ തന്നെ ആദ്യത്തെ 200 ഓഹരികൾക്ക് ശേഷം നിഫ്റ്റി 500 വരെ വരുന്ന ഒരു 300 ഓഹരികളെ മിഡ് ക്യാപ്പ് സെഗ്മെൻറ്റിലാണ് കണക്കാക്കുന്നത്. ആദ്യത്തെ 500 ഓഹരികൾ, അതായത് നിഫ്റ്റി 500 താഴെ വരുന്ന ഓഹരികളെ സ്മോൾ ക്യാപ്പ് സെഗ്മെൻറ്റിലായിട്ടും പരിഗണിക്കുന്നു. ഏറ്റവും ചെറിയ ഓഹരികളെ 1,000 കോടിയിൽ താഴെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള ഓഹരികളെ തന്നെയാണ് മൈക്രോ ക്യാപ്പ് സെഗ്മെൻറ്റിൽ സ്വീകരിക്കുന്നത്. ഇതാണ് പൊതുവെ ഓഹരികളുടെ ക്ലാസിഫിക്കേഷന് വേണ്ടിയിട്ട് സ്വീകരിക്കുന്ന നയം. ഈ ഒരു നയം നമുക്കും ഉണ്ടാവണം. ഏതിലാണ് ഞാൻ നിക്ഷേപിക്കേണ്ടത്, ലാർജ് ക്യാപ്പിലോ മിഡ് ക്യാപ്പിലോ സ്മോൾ ക്യാപ്പിലോ അതോ ഡൈവേഴ്സിഫൈഡ് ആയിട്ട് ഇതെല്ലാം അടങ്ങുന്ന മൾട്ടി ക്യാപ്പ് പോർട്ട്ഫോളിയോയിലോ? എൻ്റെ നിക്ഷേപത്തിൻ്റെ എത്ര ശതമാനം ഞാൻ ലാർജ് ക്യാപ്പിൽ നിക്ഷേപിക്കണം? എനിക്ക് കൂടുതൽ സ്റ്റെബിലിറ്റി ആവശ്യമുണ്ടെങ്കിൽ 50% എനിക്ക് ലാർജ് ക്യാപ്പിൽ മെയിൻറ്റെയിൻ ചെയ്യാം. അതിൽ ബാക്കി 50%, 30% മിഡ് ക്യാപ്പിലും ബാക്കിയുള്ള 20% സ്മോൾ ക്യാപ്പിലുമായിട്ട് ചെയ്ത് ഒരു ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോ നിർമ്മിക്കാനായിട്ട് സാധിക്കും. ഇത് വളരെ പ്രധാനമായിട്ടുള്ള ഒരു ഇവാലുവേഷനാണ്. മാർക്കറ്റ് ക്യാപ്പ് അനുസരിച്ചിട്ട് നിങ്ങളുടെ പോർട്ട്ഫോളിയോ നിങ്ങൾ തരംതിരിക്കണം. അതേപോലെ തന്നെ ഓഹരി സൂചികകളും സെക്ടറൽ ഇൻഡൈസസും വിലയിരുത്തുകയും വേണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വാല്യുവേഷൻ എന്നത് ഓഹരി വിപണിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. എന്താണ് വാല്യുവേഷൻ? ഓരോ ഓഹരികൾക്കും അതിൻ്റെ ഒരു ആന്തരിക മൂല്യം, ഒരു ഇൻട്രിൻസിക് വാല്യൂ ഉണ്ടാവും. അതാണ് ആ കമ്പനിയുടെ ശരിയായ മൂല്യം. എന്നാൽ ഓഹരി വിപണിയിൽ ട്രേഡ് ചെയ്യപ്പെടുന്നത് മറ്റൊരു വിലയിലായിരിക്കാം. ചിലപ്പോൾ 100 രൂപ ആന്തരിക മൂല്യമുള്ള ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെടുന്നത് 200 രൂപയ്ക്കോ 1,000 രൂപയ്ക്കോ ആയിരിക്കാം. ചിലപ്പോൾ അത് അതിനേക്കാൾ താണ വിലയിലായിരിക്കും ട്രേഡ് ചെയ്യപ്പെടുന്നത്. പൊതുവെ ഇൻട്രിൻസിക് വാല്യൂവിനോട് ചേർന്ന് ട്രേഡ് ചെയ്യപ്പെടുന്ന ഓഹരികളാണ് നിക്ഷേപിക്കാൻ നല്ലത്. ഒത്തിരി ഉയർന്ന വിലയ്ക്ക് ട്രേഡ് ചെയ്യപ്പെടുകയാണെങ്കിൽ അത് പ്രീമിയത്തിൽ ട്രേഡ് ചെയ്യപ്പെടുകയാണെന്നും ഓവർ വാല്യൂഡാണെന്നും നമ്മൾ പറയും. ഓവർ വാല്യൂഡായിട്ടുള്ള ഓഹരികളെ ഒഴിവാക്കിയാൽ മാത്രമേ ശരിയായ വാല്യുവേഷൻ മനസ്സിലാക്കി നല്ല നിക്ഷേപങ്ങൾ നടത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പലപ്പോഴും സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ കണ്ടുവരുന്നത് അവ ഓവർ വാല്യൂഡായി തീരാറുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇൻഡെക്സുകൾ വലിയ ഉയർച്ചയിലേക്ക് നേരിടുമ്പോൾ, വലിയ ഉയർച്ചയിൽ എത്തി നിൽക്കുമ്പോഴും മാർക്കറ്റ് ഓവർ വാല്യൂഡ് ആവാറുണ്ട്. കുറേ മാസങ്ങൾക്ക് മുമ്പ് സെൻസെക്സ് 30,000 എത്തിയ സമയത്ത് ധാരാളം ഓഹരികളുടെ വില അതിൻ്റെ ബുക്ക് വാല്യൂവിനേക്കാളും 10 മടങ്ങും 15 മടങ്ങും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കറക്ഷൻസ് സംഭവിക്കുന്നത്. ഏകദേശം 25-30% ഇടിവ് പല ഓഹരികളിലും അതിനെ തുടർന്ന് സംഭവിക്കാറുണ്ട്. അമിതമായ വിലവർധന എപ്പോഴും വലിയൊരു റിസ്കിലേക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ നാം ചെയ്യേണ്ടത് ഓഹരികളുടെയും അതേപോലെ തന്നെ ഇൻഡെക്സുകളുടെയും വാല്യുവേഷൻ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. രണ്ട് വാല്യുവേഷൻ ആണ്, അതിനുള്ള ടൂൾസാണ് നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഒന്ന് PE ratio, മറ്റൊന്ന് PB ratio. എന്താണ് PE ratio? ഒരു കമ്പനിയുടെ ഏണിങ്സ് എത്ര ഒരു ഓഹരിയിലേക്ക് വരുന്നു എന്ന് കണക്കാക്കുന്ന ഒരു പദമാണ് ഏണിങ്സ് പെർ ഷെയർ. ഈ ഏണിങ്സ് പെർ ഷെയർ എന്നത് ഒരു ഓഹരിക്ക് കിട്ടുന്ന ലാഭമാണ്. കമ്പനി ലാഭം ഉണ്ടാക്കുന്നുണ്ട്, അതിൽ എത്ര രൂപ ഒരു ഓഹരിക്ക് വരുന്നു, അങ്ങനെ ഒരു ഓഹരിക്ക് കിട്ടുന്ന ലാഭമാണ് ഏണിങ്സ് പെർ ഷെയർ. ഈ ഏണിങ്സ്
പെർ ഷെയറും കമ്പനിയുടെ ട്രേഡ് ചെയ്യപ്പെടുന്ന വിലയും തമ്മിലുള്ള അനുപാതമാണ് പി റേഷ്യോ. കമ്പനിയുടെ വില ഇ പി എസുമായി എത്രയധികം ഉയർന്നാണ് നിൽക്കുന്നത് എന്ന് നോക്കിയാണ് നമ്മൾ പി റേഷ്യോ കണക്കാക്കുന്നത്. ഒത്തിരി ഉയർന്ന് നിൽക്കുകയാണെങ്കിൽ അത് ഓവർ വാല്യൂഡ് ആണെന്ന് പറയും. നമുക്ക് വേണ്ടത് അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള ഓഹരികളാണ്. പൊതുവെ സ്വീകരിക്കുന്ന മാനദണ്ഡം പി വാല്യൂ 20 താഴെ നിൽക്കുമ്പോഴാണ് ഫെയർ വാല്യൂ എന്നാണ് പറയുന്നത്. പക്ഷേ പല സെക്ടറുകളനുസരിച്ച് ഇതിൽ വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് IT സെക്ടറിൽ പൊതുവെ പി കൂടുതലായിരിക്കും. മറ്റു പല സെക്ടറുകളിലും പെയിൻറ് സെക്ടറിലുമൊക്കെ പി കൂടുതലായിരിക്കും. അപ്പോൾ കമ്പാരിറ്റീവായിട്ടുള്ള ഒരു ഇൻഡസ്ട്രി പി ആണ് നോക്കുന്നത്. ചിലപ്പോൾ മൊത്തം മാർക്കറ്റിൻ്റെ പി 20 ഇൻഡസ്ട്രിയുടെ പി 30. പക്ഷേ ആ സെക്ടറിലെ ഓഹരികളുടെ പി അതിൽ ഏറ്റവും താഴെ നിൽക്കുന്നതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇതാണ് വാല്യുവേഷൻ എന്നതിന് വേണ്ടിയിട്ട് പി റേഷ്യോ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന രീതി. മറ്റൊന്ന് ബുക്ക് വാല്യൂ വെച്ചിട്ടുള്ള അനാലിസിസ് ആണ്. അതിന് നമ്മൾ നോക്കുന്നത് PB റേഷ്യോ ആണ്. PB റേഷ്യോ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ് ബുക്ക് വാല്യൂവിനെ അപേക്ഷിച്ച് ഏത് വിലയിൽ നിൽക്കുന്നു. ബുക്ക് വാല്യൂവിനേക്കാൾ ഒത്തിരി ഉയർന്ന വിലയിൽ നിൽക്കുകയാണെങ്കിൽ അത് ഓവർ വാല്യൂഡ് ആണ് എന്ന് പറയും. എന്താണ് ബുക്ക് വാല്യൂ? ഒരു കമ്പനിയുടെ അക്കൗണ്ടിങ്ങിലുള്ള റിയൽ വാല്യൂ ആണ് ബുക്ക് വാല്യൂ. അതായത് അതിൻ്റെ ഫിനാൻഷ്യൽ അക്കൗണ്ട്സിലുള്ള അതിൻ്റെ ശരിയായ മൂല്യം, അതിനാണ് ബുക്ക് വാല്യൂ എന്ന് പറയുന്നത്. ബുക്ക് വാല്യൂ 10 ഒരു ഓഹരിക്ക് ട്രേഡ് ചെയ്യപ്പെടുന്നത് 30 അതിൻ്റെ PB എന്ന് പറയുന്നത് 3. അതായത് 3 അത് ട്രേഡ് ചെയ്യപ്പെടുന്നത്. എപ്പോഴും ഒരു 3 താഴെയെങ്കിലും ട്രേഡ് ചെയ്യപ്പെടുന്ന ഓഹരികളാണ് ഉചിതം. ബുക്ക് വാല്യൂ വളരെയധികം കുറഞ്ഞ, ബുക്ക് വാല്യൂവിൽ താഴെ നിൽക്കുന്ന ഓഹരികളിൽ നിക്ഷേപിക്കണമെന്നാണ് പഴയ ഇൻവെസ്റ്റേഴ്സ് പറഞ്ഞിട്ടുള്ളത്. ബെഞ്ചമിൻ ഗ്രഹാമിനെ ഒക്കെ പോലെയുള്ള ഇൻ്റലിജൻ്റ് ഇൻവെസ്റ്റർ എന്ന ബുക്ക് എഴുതിയ മഹാരഥന്മാർ പറഞ്ഞിരിക്കുന്നത് ബുക്ക് വാല്യൂവിൽ താഴെയുള്ള കമ്പനികളിൽ നിക്ഷേപിക്കണമെന്നാണ്. പക്ഷേ ഇപ്പോഴത്തെ മാർക്കറ്റ് സ്ഥിതിഗതികൾ നോക്കുമ്പോൾ ബുക്ക് വാല്യൂവിൽ താഴെയുള്ള ഓഹരികൾ പൊതുവെ കിട്ടാനില്ല, അല്ലെങ്കിൽ അവയിൽ വളർച്ചാ സാധ്യത പൊതുവെ കുറവായിരിക്കും. ഇതുമായി അനുബന്ധമായി ഒട്ടേറെ റേഷ്യോസ് ഉണ്ടെങ്കിലും സെക്ടറുകൾ പരിശോധിക്കുമ്പോൾ സെക്ടറുകളുടെ പി, അതേപോലെ ഓഹരികളുടെ പി, ഇൻഡെക്സുകളുടെ പി ഇവയൊക്കെ 20 അടുത്താണോ താഴെയാണോ അത് നോക്കുക എന്നുള്ളതാണ് പ്രാഥമികമായി നിങ്ങൾ ചെയ്യേണ്ടത്. ഓഹരികളിലും ഇത് തന്നെ ചെയ്യണം. അതുപോലെ തന്നെ ബുക്ക് വാല്യൂ നോക്കുമ്പോഴും ബുക്ക് വാല്യൂ എത്ര മടങ്ങിലാണ്, 3 അതിൽ കൂടുതലാണോ കുറവാണോ എന്നുകൂടി പരിശോധിക്കാൻ കൂടി നിങ്ങൾ തയ്യാറാവണം. നല്ലൊരു നിക്ഷേപത്തിന് വേണ്ടി ഇങ്ങനെ ശരിയായ ഒരു ഇവാലുവേഷൻ നടത്തിക്കൊണ്ട് ഓഹരി തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്ക് യു.